തിരക്കേറിയ ലൈഫിൽ തിടുക്കം ചെയ്യാനാവാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ വണ്ടികളൊക്കെ വാഷ് ചെയ്യാന്നുള്ളത്. നമ്മുടെയൊക്കെ ഫാമിലിയിൽ ഒരു അംഗം പോലെ തന്നെയല്ലേ നമ്മൾ കൊണ്ടു നടക്കുന്ന നമ്മുടെ വാഹനമൊക്കെ. അപ്പോൾ ഇതിന് ബെസ്റ്റ് ആയിട്ടുള്ള ക്ലീനിങ് നമ്മൾ കൊടുക്കണ്ടേ? അപ്പോൾ നിങ്ങളുടെ കാറായാലും ബൈക്കായാലും നമ്മുടെ MDM തന്നെ ബെസ്റ്റ് ചോയ്സ് ആണ് നമ്മുടെ MDMന്റെ മിസ്റ്റർ ക്ലീൻ. പേര് പോലെ തന്നെ ആള് സൂപ്പറാണ്. ഈ പ്രഷർ വാഷ് ഉപയോഗിച്ച് നിങ്ങളുടെ ബൈക്കായാലും കാറായാലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൃത്തിയാക്കാനായിട്ട് സാധിക്കും. കൂടാതെ നമുക്ക് ഈ ഫോം ഡിസ്പെൻസർ തന്നുകൊണ്ട് തന്നെ ഇതിനകത്ത് പത ഉണ്ടാക്കി നമുക്ക് ഇത് ഒഴിച്ച് ഈ പ്രഷർ വാഷ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണയായിട്ട് ഇങ്ങനത്തെ പ്രഷർ വാഷിൽ നമ്മൾ അലുമിനിയം വൈൻഡിങ് ആണ് കൂടുതൽ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മുടെ MDMൽ ഇതിനകത്ത് കോപ്പർ വൈൻഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്. മറ്റുള്ള കമ്പനീസൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ മാനുഫാക്ചറിങ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അലുമിനിയം വൈൻഡിങ് ഒക്കെ യൂസ് ചെയ്യാറ്. പക്ഷെ നമ്മുടെ MDMൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇതിനകത്ത് നമ്മൾ കോപ്പർ വൈൻഡിങ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ലൈഫ് ടൈം കൂടുതൽ കിട്ടും.